Hi guys, welcome back to my channel. അപ്പോൾ ദാ നമ്മൾ ഇന്നൊരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കടലക്കറി വെക്കുന്ന സമയത്ത് കൂടുതൽ ആളുകളും പറയാറുണ്ട് വെള്ളമായി പോയെന്ന്. അപ്പോൾ ഇതുപോലെ ഒരു കുറുകിയ ചാറോട് കൂടിയ കടലക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയുള്ളിയും ഒരു തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ എരിവിന് ആവശ്യമായ ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വഴറ്റി കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒരു അരമുറി തേങ്ങയിൽ നിന്നും ഇതുപോലെ തേങ്ങാക്കൊത്ത് എടുത്തിട്ട് അതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ അളവിൽ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഈ എണ്ണയിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഈ മസാലകളെല്ലാം നല്ല രീതിയിൽ വഴന്ന് കിട്ടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ 1 സ്പൂൺ അളവിൽ ചിക്കൻ മസാല കൂടിയാണ്. ഈ ഒരു ചിക്കൻ മസാല ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. പിന്നെ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മൾ നല്ല രീതിയിൽ തന്നെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുതിർത്തെടുത്ത കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടല കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ ഒരു ഉപ്പും എരിവും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിലേക്കൊന്ന് ആയി കിട്ടുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മസാലയൊക്കെ ഈ ഒരു കടലയിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയെടുക്കാനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ്. 2 ഗ്ലാസ് അളവിൽ വെള്ളമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇതുപോലെ വഴറ്റി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആയി കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മളിതാ ഒരു 6 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കടലയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയ നല്ല അടിപൊളിയായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനൊപ്പം കഴിക്കാനും ചപ്പാത്തിക്കൊപ്പം കഴിക്കാനും പുട്ടിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ആ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ചിക്കൻ കറിയുടെ ഒരു ഫീലൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ പുട്ടിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ചാറ് വേണ്ടതുകൊണ്ട് നമ്മളിതുപോലെ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കറി നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും സ്നേഹത്തോടെ ബായ്.